മാതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങളെപ്പറ്റി. ഒന്നാമത്തെ വ്യാകുലം ഇതാണ്, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ ഒരു വാൾ തുളച്ച് കടക്കുമെന്ന് ശിമയോൻ പ്രവചിച്ചു. ഇതെന്നാണെന്ന് പറഞ്ഞിട്ടില്ല, എന്നാണ് ഈ വാൾ തുളച്ച് കടക്കാൻ പോകുന്നത് പറഞ്ഞിട്ടില്ല, ഇതെന്ന് സംഭവിക്കും അറിയാൻ പാടില്ല. പിന്നീടുള്ള 33 വർഷം മരക്കുരിശിന്മേൽ മൂന്നാണികളിന്മേൽ മകൻ തൂങ്ങിയാടുന്നത് വരെയുള്ള ഓരോ ദിവസവും ഇതെന്ന് സംഭവിക്കും, എന്ന് സംഭവിക്കാൻ നിറവേറാനുള്ള പ്രവചനമാണിത് എന്ന വാൾ മുനത്തുമ്പ് നിരന്തരം എന്നോണം ഈ അമ്മയുടെ ഹൃദയത്തെ കുത്തി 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 നോവിച്ചുകൊണ്ടേയിരുന്നു. ഇതെന്ന് സംഭവിക്കാൻ അറിയാൻ പാടില്ല, എന്നാണെന്ന് അറിയാൻ പാടില്ലാത്ത സംഭവിക്കാൻ പോകുന്ന ഒരു ദുരന്തം, അതെന്നാണ് തലയ്ക്കമീതെ വന്ന് വീഴുന്നതെന്ന് അറിയാൻ പാടില്ലാത്ത 33 വർഷത്തെ നിതാന്തമായ നിരന്തരമായ വേദനയാണ് മാതാവിനെ വേട്ടയാടുന്നത്. ഒന്നാമത്തെ സഹനം. രണ്ട്, ഈജിപ്തിലേക്കുള്ള പലായനം. ഏതാണ്ട് 593 കിലോമീറ്ററാണ് ബേത്ലഹേമിൽ നിന്ന് ഈജിപ്തിലേക്ക്. മൂന്നാമത്തേത്, ദേവാലയത്തിൽ 12 വയസ്സിൽ 3 മകനെ കാണാതെ പോയ വേദന. മകനെ കാണാനില്ല, ഒരു ദിവസത്തെ വഴി പിന്നിട്ടപ്പോഴാണ് മകനെ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. അമ്മ അറിയുന്നത് ഒരു ദിവസത്തെ വഴി പിന്നിട്ട് കഴിയുമ്പോഴാണ്. ഇതൊരു റിഹേഴ്സൽ ആയിരുന്നു. എന്തിന്റെ റിഹേഴ്സൽ ആയിരുന്നു അറിയാമോ? കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ഈ മകനെ 3 അമ്മയ്ക്ക് നഷ്ടപ്പെടും. എപ്പോഴാണത്? അടക്കുമ്പോൾ, അടക്കി കഴിയുമ്പോൾ. അതിന്റെ റിഹേഴ്സലാണിത്. പാവം അമ്മയ്ക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോ 3 മകനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ അമ്മ അനുഭവിച്ച വ്യാകുലം. നാലാമത്തേത്, കുരിശിന്റെ വഴിയിലേക്കുള്ള ആ കുരിശിന്റെ വഴിയിലെ യാത്രയിൽ, കുരിശിലേക്കുള്ള യാത്രയിൽ മാതാവ് ഈശോയെ കണ്ടുമുട്ടുന്ന കുരിശിന്റെ വഴിയിൽ നമ്മൾ ധ്യാനിക്കുന്ന ആ വ്യാകുലം, ആ വേദന. അഞ്ചാമത്തേത്, കുരിശിന്റെ ചുവട്ടിൽ മകൻ മരണവേദന അനുഭവിക്കുന്നത് കണ്ടു നിൽക്കുന്ന അമ്മ. ആറാമത്തേത്, മകനെ മടിയിൽ കിടത്തി കരയുന്ന അമ്മ. മരിച്ചു കിടക്കുന്ന മകന്റെ മൃതദേഹത്തെ, നിശ്ചേതനമായ മൃതദേഹത്തെ, തളർന്നു കിടക്കുന്ന ജീവനില്ലാത്ത ശരീരത്തെ മാറോട് ചേർത്ത് പിടിച്ച് കരയുന്ന അമ്മ. ഏഴാമത്തേത്, കല്ലറയിൽ അടക്കപ്പെട്ട് കഴിഞ്ഞ മകനെ പിന്നീട് ഒരിക്കലും കാണാനാവില്ലല്ലോ എന്ന് ഓർത്താകുലപ്പെട്ട് മാതാവ് സഹിച്ച വേദന. ഇങ്ങനെ 7 വേദനകളാണ് സഭയുടെ പ്രാർത്ഥനാ പാരമ്പര്യം നമുക്ക് പറഞ്ഞു തരുന്നത്. മാതാവിൻ്റെ 7 വ്യാകുലങ്ങൾ. മാതാവിനെ അറിയൂ ഈശോയുടെ സഹനത്തിൻ്റെ ആഴം. അതുകൊണ്ടാണ് കുരിശിൻ്റെ വഴിയുടെ പ്രാർത്ഥനയെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, മാതാവേ ഈശോയുടെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിച്ചരുളണമേ, ഈശോ സഹിച്ച വേദന എനിക്ക് മനസ്സിലാക്കി തരണമേ. ആരോടെ പ്രാർത്ഥിക്കുന്നത്? മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ടെന്നറിയാമോ? മാതാവിനെ അറിയൂ. മകൻ കടന്നുപോയ വേദനയുടെ ആഴം മാതാവിനെ അറിയൂ. കാര്യരുംപാണികൾ മകന്റെ കരചരണങ്ങളിൽ ചേർത്ത് കുത്തിത്തറയ്ക്കുമ്പോഴും വിലാവ് കുത്തിത്തുളയ്ക്കുമ്പോഴും കാറിത്തുപ്പുമ്പോഴും മുഖത്ത് കാറിത്തുപ്പുമ്പോഴും ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ വരഞ്ഞു കീറുമ്പോഴുമൊക്കെ ആൾക്കൂട്ടത്തിനത് കാഴ്ചയാണ്, മാതാവിനത് ബലിയാണ്. കണ്ടു നിൽക്കുന്നവർക്കത് കാഴ്ചയാണ്, സഹതപിക്കാനുള്ളൊരു കാഴ്ച. പക്ഷെ മകനെപ്പോലെ തന്നെ അതേ അനുപാതത്തിൽ ബലിയായ അമ്മ. ലോകത്തെ എല്ലാ ദുഃഖങ്ങളും അമ്മയിൽ ആവാഹിക്കപ്പെട്ടു എന്ന് തോന്നാറുണ്ട്. ലോകം കടന്നുപോകുന്ന എല്ലാ സഹനങ്ങളും പുത്രൻ ഏറ്റുവാങ്ങുമ്പോൾ അത് ഒരു മനുഷ്യവ്യക്തി അതേ അളവിൽ ഒരുപക്ഷെ ഏറ്റെടുത്തെങ്കിൽ ഈശോ ദൈവമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു മനുഷ്യനെന്ന നിലയിൽ ഒരു വ്യക്തിക്ക് സഹിക്കാവുന്ന സഹനത്തിൻ്റെ ആഴം ആധിക്യം പരിശുദ്ധ അമ്മ ഏറ്റെടുത്തു. ആ സഹനങ്ങളെ നമ്മൾ ധ്യാനിക്കുമ്പോൾ സ്നേഹം നിറഞ്ഞ ഈശോയെ നിന്റെ അമ്മ ചിന്തിയ രക്തക്കണ്ണീരാൻ എൻ്റെ യാചന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവ് തന്ന ഒരു സന്ദേശം ഇതാണ്. അതായത്, ഒത്തിരി ഭാരപ്പെടുന്ന, വേദനിക്കുന്ന മനസ്സുകൾക്ക് ഇന്ന് ഇന്നത്തെ ശുശ്രൂഷ ഒരു ആശ്വാസമായിട്ട് മാറും.